നമസ്കാരം. പി വി അൻവർ എം എൽ എയെ മുൻപിൽ നിർത്തിക്കൊണ്ട് അതിശക്തരും അതിസമ്പന്നരുമായ ചിലർ നടത്തുന്ന മറുനാടൻ വേട്ട കേരളത്തിൽ അതിശക്തമായ സാമുദായിക ധ്രുവീകരണത്തിന് കാരണമായിരിക്കുന്നു എന്നാണ് ചിലരെങ്കിലും അഭിപ്രായപ്പെടുന്നത്. അങ്ങനെ സംശയിക്കാൻ പ്രധാനപ്പെട്ട കാരണം എന്തുകൊണ്ടാണ് അൻവറിനെ നിലയ്ക്ക് നിർത്താൻ ഒരു ജനപ്രതിനിധി ഇങ്ങനെ നിയമവിരുദ്ധമായി ചെയ്യരുത് എന്ന് പറയാൻ പാർട്ടി സെക്രട്ടറിയോ മുഖ്യമന്ത്രിയോ തയ്യാറാവാത്തത് എന്ന ചോദ്യമാണ് കാരണമാകുന്നത്. പക്ഷേ അത്തരത്തിലൊരു സാമുദായിക ധ്രുവീകരണം ഈ നാട്ടിൽ നടന്നിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ധ്രുവീകരണം നടന്നിട്ടുണ്ട്, അത് സാമുദായികമല്ല. സത്യത്തിന് വേണ്ടി ധ്രുവീകരിക്കപ്പെടുന്ന ഒരു ജനസമൂഹം ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, സാധാരണ മനുഷ്യർക്ക് വേണ്ടി ധ്രുവീകരിക്കപ്പെടുന്ന ഒരു കാഴ്ച. മറുഭാഗത്ത് അധികാരമുള്ളവർ, സ്വാർത്ഥ താല്പര്യമുള്ളവർ, കളങ്കിതർ ഒരുമിച്ച് ചേരുന്ന ഒരു വ്യവസ്ഥാപിതമായ ധ്രുവീകരണം, ഇത്തരത്തിലൊരു ധ്രുവീകരണം നടന്നിട്ടുണ്ട്. അതായത് നീതിയും അനീതിയും തമ്മിലുള്ള പോരാട്ടമായി മാറുന്നു. അനീതിക്കൊപ്പം നിൽക്കുന്നത് അധികാരവർഗവും കളങ്കിതരായ സമ്പന്നരുമാണെങ്കിൽ നീതിക്കൊപ്പം നിൽക്കുന്നത് ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരാണ്. ഈ സാധാരണക്കാരുടെ ജനരോഷം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഇവർ കഷ്ടപ്പെട്ട് എന്നെ വർഗീയവാദിയും മുസ്ലിം വിരോധിയും ഒക്കെ ആക്കുന്നത്. വാസ്തവത്തിൽ ഞാൻ പറഞ്ഞ മുസ്ലിം വിരോധത്തിന്റെ ഒരു ചെറിയ ഉദാഹരണം പോലും ഇവർക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ എന്റെ ചില തമ്പുകൾ കാണുമ്പോൾ ചില ആശയക്കുഴപ്പമുണ്ടാവാം. ഈ തമ്പുകൾ പലപ്പോഴും ഒരു വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലാണ്. ഇത് മാത്രമല്ല, തമ്പിന്റെ ലക്ഷ്യം ആ വാർത്തയിലേക്ക് ജനത്തെ ആകർഷിക്കുകയാണ്. അതുകൊണ്ട് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. ഉദാഹരണത്തിന്, ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വിനു വിജോൻ ഇത്രയ്ക്കും ക്രൂരനോ എന്ന തമ്പ്. വാസ്തവത്തിൽ വിനു വിജോൻ ക്രൂരനാണ് എന്ന് സഖാക്കൾ പറഞ്ഞത് ഞാൻ തമ്പിൽ ഉൾപ്പെടുത്തിയതാണ്. ഞാൻ ക്രൂരനാണെന്ന് പറഞ്ഞതല്ല. ഇത്തരത്തിൽ ചില തമ്പുകൾ ചൂണ്ടിക്കാട്ടാം എന്നല്ലാതെ ഏതെങ്കിലും ഒരു മതത്തെയോ മതഗ്രന്ഥത്തെയോ മതവിശ്വാസത്തെയോ ഞാൻ അധിക്ഷേപിച്ചതായി ആർക്കും ചൂണ്ടിക്കാട്ടാനില്ല. ഈ പറയുന്ന ആരും ചൂണ്ടിക്കാട്ടിയിട്ടുമില്ല. നിർഭാഗ്യവശാൽ നിഷ്കളങ്കരായ ചില മുസ്ലിം സമുദായ അംഗങ്ങൾ ഈ വ്യാജ പ്രചരണം വിശ്വസിക്കുന്ന സങ്കടം മാത്രമാണ് എനിക്ക് ബാക്കിയുള്ളത്. ഒരു സാമുദായിക ധ്രുവീകരണം എന്റെ പേരിൽ ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ഒരു തികഞ്ഞ മതേതര വിശ്വാസി ആയതുകൊണ്ടാണ്. ഞാൻ മതനിരാസം നടത്തിയല്ല, മതനിഷേധം നടത്തിയല്ല, മതത്തെ അംഗീകരിച്ചുകൊണ്ട്, ദൈവത്തെ അംഗീകരിച്ചുകൊണ്ടാണ് ഞാൻ മതേതരനാകുന്നത്. ഞാൻ അടിയുറച്ച ഒരു കത്തോലിക്ക വിശ്വാസിയാണ്. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്ന, മക്കളെ സൺഡേ സ്കൂളിൽ വിടുന്ന, പള്ളിയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു കത്തോലിക്ക വിശ്വാസിയാണ്. പക്ഷെ ആ വിശ്വാസം എന്നെ അമ്പലത്തിൽ പോകുന്നതിൽ നിന്നും തടയുന്നില്ല. ആ വിശ്വാസം മറ്റൊരു മതത്തെയും വിദ്വേഷിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നില്ല. എന്റെ വിശ്വാസം ശരിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് പോലെ മറ്റെല്ലാ വിശ്വാസങ്ങളും ശരിയാണ് എന്ന് അവർക്ക് വിശ്വസിക്കാൻ അവകാശമുണ്ട്. അത് ഞാൻ അംഗീകരിക്കണമെന്ന് വിശ്വസിക്കുന്നതാണ് എന്റെ മതേതരത്വം. അതുകൊണ്ട് തന്നെ എന്റെ വിശ്വാസത്തിലുള്ള ചിലർക്കെങ്കിലും എന്നോട് നീരസമുണ്ട്. ഞാൻ പള്ളിയിൽ പോകുന്ന കത്തോലിക്ക വിശ്വാസിയാണെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോകുന്നത് ഏകദൈവ വിശ്വാസത്തിനെതിരാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അത്തരമൊരു സംവാദമാണ് തേക്കടിയിൽ അച്ഛനും ഞാനും തമ്മിൽ കഴിഞ്ഞ ദിവസം നടത്തിയത്. അങ്ങനെ വിശ്വസിക്കാൻ അച്ഛന് അവകാശമുണ്ട്, ഇങ്ങനെ വിശ്വസിക്കാൻ എനിക്ക് അവകാശമുണ്ട്. ഞാൻ ഉറച്ച കത്തോലിക്ക വിശ്വാസിയായിരിക്കുമ്പോൾ തന്നെ ക്ഷേത്രങ്ങളിൽ പോകുന്നതിൽ തെറ്റ് ഞാൻ കാണുന്നില്ല. അതെന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്. ഞാൻ മൂകാംബികാദേവിയെ കാണാൻ പോയിട്ടുണ്ട്. എന്റെ നാട്ടിലെ ക്ഷേത്രം തുടങ്ങുന്നത് പോലും ഞാൻ കൂടി മുൻകൈ എടുത്താണ്. 10-16 വർഷമായ ക്ഷേത്രത്തിലെ ഉത്സവ നടത്തിപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാളാണ് ഞാൻ. എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. എന്റെ വിശ്വാസത്തെക്കുറിച്ച് എനിക്കൊരു കുറ്റബോധവും തോന്നിയിട്ടില്ല. പക്ഷെ എന്റെ വിശ്വാസ സമൂഹത്തിലുള്ള ചിലർക്കെങ്കിലും അത് അസ്വാരസ്യം ഉണ്ടാക്കാറുണ്ട്, ഞാനത് തിരിച്ചറിയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഞാൻ പലപ്പോഴും മുഖം നോക്കാതെ വിമർശിക്കുന്നത് കൊണ്ട് സഭാധികാരികളെ ഞാൻ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. വൈദിക പാപങ്ങളെ ഞാൻ അതിശക്തമായ നിലയിൽ നേരിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ധവിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന പലതിനെയും ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സഭാധികാരികൾക്ക് അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇതെനിക്കറിയാം. എന്ന് മാത്രമല്ല, ഞാൻ ഒരു സംഘിയാണ്. ഞാൻ ഹൈന്ദവ വിശ്വാസവും ഹൈന്ദവ പൊളിറ്റിക്സുമാണ് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് കരുതുന്ന സഭാ വിശ്വാസികളേറെയുണ്ട്. പക്ഷെ എന്നിട്ടും എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഞാൻ സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് പോയപ്പോൾ എന്റെ ഇത്തരം വിമർശനങ്ങളെല്ലാം വിസ്മരിച്ചുകൊണ്ട് എന്നെ താങ്ങി നിർത്താൻ, എനിക്ക് താങ്ങാവാൻ സഭാ സംവിധാനം ഒരുമിച്ചു നിന്നു എന്നതാണ്. ചങ്ങനാശ്ശേരിയിലെ തറയിൽ പിതാവ്, തലശ്ശേരിയിലെ പാമ്പ്ലാനി പിതാവ്, ഇവർ രണ്ടുപേരും പരസ്യമായി തന്നെ എനിക്ക് വേണ്ടി നിലപാടെടുത്തു. പരസ്യമായി തന്നെ കാഞ്ഞിരപ്പള്ളിയിലെ മുൻ മെത്രാൻമാർ അറക്കൽ, ഞാൻ ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം പിണറായി വിജയനെ വിളിച്ചു സംസാരിച്ചു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതുപോലെ കർദിനാൾ ക്ലീമിസ് ബാവ, അദ്ദേഹം പിണറായി വിജയനെ വിളിച്ചിട്ട് എന്നെ ഇങ്ങനെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നാണ് ഞാൻ അറിഞ്ഞത്. എനിക്കറിയില്ല. എത്രയോ വൈദികർ എനിക്ക് അനുകൂലമായ നിലപാട് രംഗത്ത് വന്നു. ഞാൻ നിശിതമായി വിമർശിച്ചിട്ടുള്ള രണ്ട് ക്രൈസ്തവ ചാനലുകളാണ് ഗുഡ്നെസ് ടിവിയും ഷെക്കീന ടിവിയും.
ഇവർ രണ്ടുപേരും എനിക്ക് അനുകൂലമെന്ന നിലപാടെടുത്തു. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഈ നിലപാടാവാം സാമുദായിക ധ്രുവീകരണം എന്ന തരത്തിൽ ചിലരെങ്കിലും വ്യാഖ്യാനിക്കുന്നത്. ഞാനത് വിശ്വസിക്കുന്നില്ല. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ക്ഷമിക്കുന്ന സ്നേഹത്തിൽ അവർ വിശ്വസിക്കുന്നു എന്നതാണ്. ക്ഷമിക്കുന്ന സ്നേഹമാണ് യേശു ക്രിസ്തു പഠിപ്പിച്ചത്. ഒരുപക്ഷെ ആ യേശു ക്രിസ്തു പഠിപ്പിച്ച ക്ഷമിക്കുന്ന സ്നേഹത്തിലുള്ള ഉറച്ച വിശ്വാസം കൊണ്ടാവാം. ഞാൻ പലപ്പോഴും ഈ വിശ്വാസ സമൂഹത്തെയും പൗരോഹിത്യ നേതാക്കന്മാരെയും ഒക്കെ മുൾമുനയിൽ നിർത്തിയിട്ടും എനിക്കൊരു പ്രതിസന്ധി വന്നപ്പോൾ അവരെന്നോടൊപ്പം നിൽക്കാൻ ആർജവം കാട്ടിയത്. ഈ ആർജവത്തെ സാമുദായിക ധ്രുവീകരണം എന്ന് വിശേഷിപ്പിക്കരുത് എന്ന അഭ്യർത്ഥന എനിക്കുണ്ടായി. അത് ക്രൈസ്തവ നന്മയുടെ ഭാഗമാണ്. ഇത്രയുമൊക്കെ പറഞ്ഞത് ഒരു അച്ഛന്റെ പ്രസംഗം കേട്ടതുകൊണ്ടാണ്. അതും ഞായറാഴ്ച കുർബാനയിൽ. നമുക്കറിയാം ഞായറാഴ്ച പള്ളിയിലെ കുർബാന എന്ന് പറയുന്നത് രാഷ്ട്രീയം അകറ്റി നിർത്തുന്ന ഒന്നാണ്. അച്ഛന്മാർ യേശുക്രിസ്തുവിനെ കുറിച്ചും ബൈബിളിനെ കുറിച്ചുമാണ് പറയുന്നത്. സാമൂഹിക വിഷയങ്ങളെ കുറിച്ച് അവർ അഭിപ്രായം പറയാറുണ്ട്. പക്ഷേ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടവർ ഉള്ളതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടി മാത്രമേ രാഷ്ട്രീയം പറയൂ. എന്തെങ്കിലും രാഷ്ട്രീയം പറഞ്ഞാൽ ആ കുർബാനയുടെ ഐക്യത്തെ അല്ലെങ്കിൽ സഭാവിശ്വാസത്തിന്റെ ഐക്യത്തെ ബാധിക്കും. പക്ഷേ എന്നിട്ടും ഒരച്ഛൻ പച്ചയ്ക്ക് കട്ടയ്ക്ക് എനിക്ക് വേണ്ടി സംസാരിക്കുന്നത് കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ വീണ്ടും കരഞ്ഞുപോയി. അഴിമതി നടക്കുന്നതിനെ വിളിച്ചു പറഞ്ഞ് പച്ചയായ ഒരു മാധ്യമ പ്രവർത്തകനെ അങ്ങ് പിടിക്കാൻ വേണ്ടി പരവേശം പിടി പോലീസ് നടക്കുന്നത് കണ്ടോ? ഈ പരവേശം ആ വ്യാജരേഖ ചമിച്ച ആളിന്റെ പേരിൽ ഒളിവിൽ പോയപ്പോൾ കണ്ടില്ലല്ലോ, കണ്ടോ? എന്തെല്ലാം തിന്മത ഇവിടെ നടന്നു, എന്തെല്ലാം തിന്മകൾ നടന്നു. ഇവിടെ നേരത്തെ തന്നെ മുൻകൂട്ടി തന്നെ പിൻവാതിൽ നിയമനം നടത്തി. ആരെങ്കിലും കണ്ടോ പിടിക്കപ്പെട്ടതിന് ശേഷം ഏതെങ്കിലും പോലീസ് പോയോ? ആരെങ്കിലും കമ്പ്യൂട്ടർ പിടിച്ചെടുക്കാൻ പോയോ? ഒന്നും പോയില്ലല്ലോ. ഇപ്പൊ ഇതാ. അതുകൊണ്ട് എന്താ ഫലം? അയാളോട് എതിരുള്ളവർ കൂടി അദ്ദേഹത്തിന് അനുകൂലമായിരിക്കുന്നു. പക്ഷെ ഇവരുടെ മുകളിലെ കൽപ്പന കിട്ടിക്കോട്ട് ചെയ്യരുത്. അത് ചെയ്ത് കാണുമ്പോൾ വിളിച്ചു പറയണ്ടേ, എന്റെ പോലീസുകാരെ ഈ ചെയ്യുന്ന തെറ്റാണ്, ഈ മനുഷ്യൻ കുറ്റവാളിയാണോ, ഈ മനുഷ്യൻ ടെററിസ്റ്റ് ആണോ, ഇവൻ അന്തർ സംസ്ഥാന ഭീകരനാണോ, ഇവനെ എന്തിനു വേണ്ടിയിട്ട് ഈ പുറകോട്ട് അവൻ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയിലേക്ക് പോകുന്നതിന് പിന്നാലെ ഈ പുറകിൽ കണക്ക് മാത്രമല്ല അവന്റെ സ്ഥാപനത്തിലെ കമ്പ്യൂട്ടറെല്ലാം പിടിച്ച് കൊണ്ടുപോകുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? സ്റ്റാൻസോമിയെ പിടിച്ചതുപോലെ ആ കമ്പ്യൂട്ടറിന്റെ ഉള്ളില് വളരെ വ്യാജമായിട്ടുള്ള ഡിസ്കുകൾ കയറ്റിയിട്ട് പിന്നെ കേസുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനു വേണ്ടിയിട്ടാ പേടിച്ച് പേടിച്ചു? ഇപ്പം പേടിച്ചു, റിയാക്ഷൻ ഉണ്ടായി പേടിച്ചെല്ലാം തിരിച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ജനങ്ങൾ പറഞ്ഞിട്ട് വേണമോ പോലീസ് ഇത് ചെയ്യാൻ? നിങ്ങൾക്ക് എന്ത് കാര്യത്തിനാണ് ഇങ്ങനെ? ഇത് നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു രാജ്യത്ത്, മനോഹരമായ നിയമമുള്ള രാജ്യത്താണ് നടക്കുന്നതെന്ന് ഓർക്കണം. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കാനുള്ള നിയമം ഇവിടെയുണ്ട്. അതിന് ഈ പണിയൊക്കെ വേണമോ? എന്നിട്ട് അയാളുടെ ബന്ധപ്പെട്ട ആളുകളുടെ വീടുകളെല്ലാം ചെന്നിട്ട് അവരെയും കൂടെ പേടിപ്പിച്ച് അവരുടെ കമ്പ്യൂട്ടറിൽ പിടിച്ചുകൊണ്ടുവന്ന് എന്ത് വലിയ കാര്യം, എന്ത് ദോഷം ചെയ്തിരിക്കുന്നേ? ഭരണകൂടത്തിന്റെ അഴിമതിയെ പച്ചയായിട്ട് നിർഭയനായി വിളിച്ചു പറഞ്ഞ് തുറന്നു കാണിച്ചില്ലെങ്കിൽ എവിടെയെങ്കിലും മാറ്റം വരുത്തുണ്ടേ? ആരെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ പറയാൻ ധൈര്യം കാണിച്ചതിന് അവനെ ഇല്ലാണ്ടാക്കണം, അവനെ തീർത്ത് കളയണം. എന്തിനാ ഒളിവിൽ പോകുന്ന ആൾക്കാരെയോ ഒളിവിൽ പോകുന്നവരെയോ തീരുമാനിച്ചിരിക്കുന്നത് തീർത്ത് കളയാനാ? കാരണം കൈ കെട്ടി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നേ? ആ അങ്ങ് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം രണ്ടോ ഒരു മാസം കഴിയുമ്പോൾ ആള് കാണില്ല. അട്ടിച്ച് ശരിയാക്കി അവന് ചങ്കും മങ്കായും കരക്കി കളി, അതിനാ ഒളിവിൽ പോയിരിക്കുന്നത്. ഒരു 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 സ്ഥലം കൂടി ഉണ്ടല്ലോ ജാമ്യം കിട്ടാൻ വേണ്ടി, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പാടില്ലേ? അത് കഴിഞ്ഞ് ആ മനുഷ്യൻ അങ്ങോട്ട് ചെല്ലുമല്ലോ അറസ്റ്റ് ചെയ്തോളെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലും പറഞ്ഞിട്ടുള്ളതാണല്ലോ ഇത്. അല്ലാതെ ഒളിവിൽ പോകുന്ന കാര്യം പോലീസിനെ ഭയപ്പെട്ടുകൊണ്ടൊന്നുമില്ല, ഇവന്റെ ജീവിതം തീർത്ത് കളയുമെന്ന് ശത്രു പറഞ്ഞത് കൊണ്ടാണ്. അപ്പോ പണമുള്ളവനും ലോകത്തിന്റെ ഏറ്റവും വലിയ ധൈര്യന്മാരിലൊരു എന്ന് പറയുന്നവനും അല്ലാത്തവനൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും നടക്കുക, എന്തും നടക്കുന്ന അവസ്ഥ ഇവിടെ വന്നിരിക്കുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട. ഇത് ചങ്ങനാശ്ശേരി രൂപതയിലെ ഡോക്ടർ മാണി പുതിയടം നടത്തിയ പ്രസംഗമാണ്. മാണിയച്ചന്റെ പ്രസംഗം ഒരിക്കലെങ്കിലും കേട്ടിട്ടുള്ളവർ അദ്ദേഹത്തിന്റെ ആരാധകരാകും. അത്ര ആവേശഭരിതനായി, അത്ര കൺവിൻസിംഗ് ആയാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. അദ്ദേഹം ചങ്ങനാശ്ശേരി രൂപതയിലെ ഏറ്റവും മുതിർന്ന വൈദികരിൽ ഒരാളാണ്. ഇടക്കാലത്ത് അദ്ദേഹം ദീപിക ദിനപത്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടറുമായിട്ടുണ്ട്. അക്കാലത്ത് അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട് എനിക്ക് പോലും കോൾമെയറുണ്ടായി. ഇരിക്കുന്നിടത്തൊക്കെ തന്റെ ഒരു വ്യക്തിത്വം അടയാളപ്പെടുത്തുന്ന അസാധാരണ കഴിവുള്ള ഒരു വൈദികനാണ് മാണിയച്ചൻ. അച്ഛനാണ് ഞായറാഴ്ച കുർബാനയ്ക്ക് ഒരു ഭയവുമില്ലാതെ, ഒരു ആശങ്കയും ഇല്ലാതെ ഇങ്ങനെ പച്ചയ്ക്ക് എന്നോട് കേരള പോലീസ് കാട്ടിയ വൃത്തികേടിനെതിരെ ആഞ്ഞടിച്ചത്. എത്ര ശക്തമായ ഭാഷയിലാണ് അദ്ദേഹം സത്യം പറഞ്ഞത്. സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്ത് കാത്തിരിക്കുന്ന എന്നെ വേട്ടയാടാൻ വേണ്ടി ഒരു ഭീകരനെ വേട്ടയാടുന്നത് പോലെ കേരള പോലീസ് തന്റെ സന്നാഹം മുഴുവൻ ഉപയോഗിക്കുമ്പോൾ ആ ഒരു ഭീകരതയാണ് വാസ്തവത്തിൽ അച്ഛന്റെ വാക്കുകളിൽ നിഴലിക്കുന്നത്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല ഈ കരുതലിന്, ഈ സ്നേഹത്തിന്. ഞാൻ എടുത്തു പറയേണ്ട ഒരാൾ കൂടിയുണ്ട്, കൃപാസനത്തിലെ ജോസഫ് അച്ഛൻ. അദ്ദേഹത്തെ ഞാൻ ഒരുപാട് തവണ വിമർശിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാരണം അസുഖം വരുമ്പോൾ പത്തനം തന്നാൽ മതി എന്ന തരത്തിലുള്ള വാർത്ത പുറത്തു വന്നപ്പോഴാണ്.
അതൊക്കെ അന്ധവിശ്വാസമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതിന്റെയൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗം എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ജോസഫ് അച്ഛൻ അതിശക്തമായി എന്നെ അനുകൂലിച്ചുകൊണ്ട് നിലപാടെടുത്ത് രംഗത്ത് വരികയുണ്ടായി. ഒരു കാര്യം തീർത്ത് പറയാം, ഞാൻ ഏറെ വൈകാതെ കൃപാസനത്തിലും എത്തുന്നുണ്ട്. എല്ലാവർക്കും എന്റെ വിനീതമായ നന്ദി.